ബഡ്ജീസുകളിലെ സൈക്കോണ് ഇവൻ്റെ ആ ചുണ്ടൊക്കെ കണ്ടില്ലേ, ചോര ഫുള്ള്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു കൂട്ടിൽ ബഡ്ജീസ് മുട്ടിട്ടിട്ട് ഈ കൂട്ടിൽ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ ഒരാളെ മേത്ത് ചോര. അപ്പോൾ ഈ ബഡ്ജീസിൽ ചിലതിനൊരു ഇങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. സകല കൂട്ടിലും കയറിയിട്ട് കുട്ടിയുള്ളതിനൊക്കെ കൊത്തി നശിപ്പിക്കുന്ന ഒരു സ്വഭാവം. സൈക്കോകളെ ഞങ്ങൾ ശിക്ഷിക്കും. നോക്കിയേ, നമ്മൾക്ക് ആദ്യമായിട്ട് വിരിഞ്ഞ 2 ബഡ്ജീസിൻ്റെ കുഞ്ഞുങ്ങളായിരുന്നു. തൂവലൊക്കെ വന്ന് തുടങ്ങി. തള്ള നമ്മുടെ ഇതിൽ ഫുഡൊക്കെ കൊടുത്ത സാധനങ്ങളാണിത്. അപ്പോൾ ഇവൻ അവരെ കൊന്നത് തന്നെയാണല്ലോ. ആ ചോരയും കാര്യങ്ങളൊക്കെ. സൈക്കോ കില്ലർ ലവ് ബേർഡിനെ നമ്മൾ ഈ കൂട്ടിക്ക് മാറ്റിയിട്ട് നമ്മളെ പൂവാപ്പൂൻ്റെ കൂടാണ്. അപ്പോൾ പൂവാപ്പൂ ഇപ്പോൾ തൽക്കാലം ഇതിലില്ല. അവന് ഇവിടെ എടുക്കട്ടെ ഒറ്റയ്ക്ക് കുറച്ചാലോ. എന്നിട്ട് നമുക്ക് പിന്നെ നോക്കാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.